നമ്മുടെ ചിക്കിങ്ങിൽ കിടിലൻ കോംബോ ഓഫേഴ്സ് ഇൻട്രോഡ്യൂസ് ചെയ്ത കാര്യം നിങ്ങൾ ഒരു കാര്യം പറഞ്ഞോട്ട് എങ്ങനെ നോക്കിയാലും ഇതൊരു വാല്യൂ ഫോർ മണി കോംബോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മൊത്തത്തിൽ 10 പീസാണ് കേട്ടോ ഈ ഒരു കോംബോയിൽ വരുന്നത്. 4 പീസ് സ്ട്രിപ്സും അതുപോലെ തന്നെ 4 പീസ് വിങ്സും അതുകൂടാണ്ട് 2 ചിക്കനുമാണ് കേട്ടോ ഈ ഒരു കോംബോയിൽ വരുന്നത്. ഇത് മാത്രമല്ല കോംബോ എയും കൂടെ അവൈലബിൾ ആണ്. വേറൊന്നുമല്ല, നമുക്കിപ്പം വിങ്സ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കോംബോ എ എടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ അടിപൊളിയാണ്. മൊത്തം 8 പീസ് സ്ട്രിപ്സും അതുകൂടാണ്ട് 2 ചിക്കനും കൂടാണ് ഇതിൻ്റെ കൂട്ടത്തിൽ അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കേട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് ഞെട്ടിപ്പോകും. കാരണം വേറൊന്നുമല്ല, ഇത് ജസ്റ്റ് 299 മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഞങ്ങൾ പോയി ട്രൈ ചെയ്ത് നമ്മുടെ കൊല്ലം കൊട്ടിയത്തുള്ള ഔട്ട്ലെറ്റിലാണ്. ഇവിടെ മാത്രമല്ല എല്ലാ ഔട്ട്ലെറ്റിലും ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.